welcome to the Mall of Bahrain. Welcome back again. Roslyn Diaries. ഇപ്പോൾ ഞങ്ങളുള്ളത് അവന്യൂ മോളിലാണ്. ഇവിടുത്തെ ഒരു വ്യൂ ഞാൻ കാണിക്കാം. ഇതാണ് എൻട്രൻസ്, ഈ പോർഷനാണ് ഇത്. ഇവിടെ ആ മൂല വരെ ഉണ്ട്, ആ പോർഷൻ വരെ ഞാൻ കാണിക്കാം. ഇല്ല, മറ്റേ ആ ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെ സെയിം കളറാണ് ബിൽഡിംഗ് അപ് ടു ദറ്റ് കോർണർ. അവന്യൂ മോളിൻ്റെ എൻട്രൻസ് ഇതാണ്. ദ വ്യൂ ഉള്ളിലോട്ട് വന്നപ്പോൾ മോൾ ആ വില്ലാജ് സിമിലാരിറ്റി ഫാക്ടറി ഒരുപാട് ബ്രാൻഡ്സ്, ഷോപ്സ്, റെസ്റ്റോറൻറ്റ്സ്. ഇത് കണ്ടായിരുന്നോ? WTC ബഹ്റൈൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ സിറ്റിയിലുള്ളത് ബോട്ടിങ് കാര്യങ്ങളാണ് ഇവിടെ. ഇവിടുത്തെ ബിൽഡിംഗ് കണ്ടായിരുന്നോ? 4 സീസൺ ഹോട്ടൽ. വാവ്, നല്ല ഹൈറ്റ് ഉണ്ടല്ലേ ബിൽഡിങ്. കാര്യം ഇതാണ് ബോട്ട് ട്രിപ്പ് സെക്ഷൻ. ഇപ്പോൾ അവന്യൂ മോളിൻ്റെ അകത്താണ് മെയിനായിട്ട് ബോട്ട് ട്രിപ്പ് സെക്ഷൻ ഉണ്ട്. അതായത് കാണാം ഇവിടെ 2 ബഹ്റൈൻ ദിറാമാണ്, അതായത് 20 ഖത്തർ റിയാൽസ് വരും. ഞങ്ങൾ ബോട്ട് ട്രിപ്പായിട്ട് ഒരു റൗണ്ട് അടിക്കാണ്. ഓക്കെ, 15 മിനിറ്റ്സ് ട്രാവൽ. ടിക്കറ്റ് കാണിക്കും. ഓക്കെ, ഫോർ സീസൺ ഹോട്ടൽ. എങ്ങനെ ഉണ്ടല്ലോ ബിൽഡിങ്? നെറ്റ് ഷേപ്പിലാണ് ഉള്ളത്. പുറകിലുള്ളത് ഒരു ഫോറസ്റ്റ്. 4 സീസൺ ഹോട്ടൽ ഓവറോൾ വ്യൂ കണ്ട. അതാണ് WTC 3 ടർം. Bahrain. ഓവറോൾ സെക്ഷൻ. ഇവിടെ ടെക്സസ് റോഡ് ഹൗസ് ഉണ്ട്. ഇതാ സ്വീറ്റ് സെക്ഷൻ ഉണ്ട്, ഫുഡ് സെക്ഷനാണ് ഇവിടെ.